Hi friends, PSC Cube in video like Everkum Sogadam Khadi Board LDC examu my Bendapetta, one video series ana, young Levada Chainara, E video series lay, Patanbram Hagamani video. E video series lay, Hagam Unu Mudal Hagam, Padanetuarela video and a playlist in the link third description box will code the under. Our videos canatavara link click the Ganduga. Kudal PSC video kai chan, subscribe chayga. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അപ്പോൾ ആരംഭിക്കാം ചോദ്യം പഴശ്ശിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈനിക മേധാവി ആർതർ വെല്ലസ്ലി പഴശ്ശിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈനിക മേധാവിയാണ് ആർതർ വെല്ലസ്ലി ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം പഴശ്ശി വിപ്ലവം ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് പഴശ്ശി വിപ്ലവം ആദ്യത്തെ പഴശ്ശി വിപ്ലവം നടന്നത് 1793 മുതൽ 1797 ആദ്യത്തെ പഴശ്ശി വിപ്ലവം നടന്നത് 1793 മുതൽ 1797 വരെയാണ് രണ്ടാമത്തെ പഴശ്ശി വിപ്ലവം നടന്നത് 1800 മുതൽ 1805 വരെയാണ് രണ്ടാമത്തെ പഴശ്ശി വിപ്ലവം നടന്നത് 1800 മുതൽ 1805 വരെയാണ് പഴശ്ശി രാജ ഒളിവിൽ താമസിച്ചത് എവിടെയാണ് പുരളിമല വയനാട് പഴശ്ശി രാജ ഒളിവിൽ താമസിച്ചത് പുരളിമലയിലാണ് പഴശ്ശി രാജയുടെ യഥാർത്ഥ നാമമാണ് കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജയുടെ യഥാർത്ഥ നാമം എന്താണ് കോട്ടയം കേരളവർമ്മയാണ് കേരള സിംഹം എന്ന് പഴശ്ശി രാജയെ വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കരാണ് കേരള സിംഹം എന്ന് പഴശ്ശി രാജയെ വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ പഴശ്ശിയെ പിടിക്കാൻ നിയോഗിച്ച സൈന്യമാണ് കോൽഗാർ പഴശ്ശിയെ പിടിക്കാൻ നിയോഗിച്ച സൈന്യത്തിന്റെ പേര് കോൽഗാർ പഴശ്ശി അന്തരിച്ചത് എവിടെ വച്ച് പുൽപ്പള്ളിക്കടുത്ത് മാവിലത്തോട്ടിൻ കരയിൽ പഴശ്ശി അന്തരിച്ചത് പുൽപ്പള്ളിക്കടുത്ത് മാവിലത്തോട്ടിൻ കരയിൽ വച്ചാണ് പഴശ്ശി രാജ അന്തരിച്ച വർഷം 1805 നവംബർ 30 പഴശ്ശി രാജ അന്തരിച്ച വർഷം 1805 നവംബർ 30നാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നവിടെ മാനന്തവാടി പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നവിടെയാണ് കണ്ണൂരിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നവിടെയാണ് കോഴിക്കോട് പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ് പഴശ്ശിരാജ സിനിമയുടെ സംവിധായകൻ ഹരിഹരൻ പഴശ്ശിരാജ സിനിമയുടെ സംവിധായകനാണ് ഹരിഹരൻ 1897 അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ചേറ്റൂർ ശങ്കരൻ നായർ 1897 അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ചേറ്റൂർ ശങ്കരൻ നായരാണ് 1885 ആദ്യ INC സമ്മേളനത്തിന്റെ അധ്യക്ഷൻ WC ബാനർജിയാണ് 1885 ആദ്യ INC സമ്മേളനത്തിന്റെ അധ്യക്ഷൻ WC ബാനർജി ആദ്യ INC സമ്മേളനത്തിൽ പങ്കെടുത്തവർ എത്രയാണ് 72 ആദ്യ INC സമ്മേളനത്തിൽ പങ്കെടുത്തവർ 72 ആദ്യ INC സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി ബാരിസ്റ്റർ GP പിള്ള ആദ്യ INC സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി ബാരിസ്റ്റർ GP പിള്ളയാണ് INC പ്രസിഡന്റായ ആദ്യ മുസ്ലിം ബദറുദ്ദീൻ ത്യാബ്ജി വർഷം 1887 INC പ്രസിഡന്റായ ആദ്യ മുസ്ലിമാണ് ബദറുദ്ദീൻ ത്യാബ്ജി വന്ദേമാതരം ആലപിച്ച ആദ്യ INC സമ്മേളനമാണ് 1896 കൊൽക്കത്ത സമ്മേളനം വന്ദേമാതരം ആലപിച്ച ആദ്യ INC സമ്മേളനം 1896 കൊൽക്കത്ത സമ്മേളനം ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത INC സമ്മേളനം 1901 കൊൽക്കത്ത സമ്മേളനം ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത INC സമ്മേളനമാണ് 1901 കൊൽക്കത്ത സമ്മേളനം ജനഗണമന ആദ്യമായി ആലപിച്ച INC സമ്മേളനം 1911 കൊൽക്കത്ത സമ്മേളനമാണ് ജനഗണമന ആദ്യമായി ആലപിച്ച INC സമ്മേളനമാണ് 1911 കൊൽക്കത്ത സമ്മേളനം INC രൂപം കൊണ്ട വർഷം 1885 ആണ് INC രൂപം കൊണ്ട വർഷം 1885 INCയുടെ സ്ഥാപകൻ ആരാണ് എ.ഒ. ഹ്യൂം INCയുടെ സ്ഥാപകൻ എ.ഒ. ഹ്യൂം ആണ് INCക്ക് പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ് INCക്ക് പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജി ഗാന്ധിജി INC പ്രസിഡന്റായ വർഷം 1924 ഗാന്ധിജി INC പ്രസിഡന്റായ വർഷം 1924 INC പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂൾ വർഷം 1888 INC പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂളാണ്
1888 ജോർജ് യുൾ ഐ എൻ സി പ്രസിഡന്റ് ആകുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഔറംഗസേബ് എന്നറിയപ്പെടുന്ന വൈസ്രോയ് ആണ് കേഴ്സൺ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഔറംഗസേബ് എന്നറിയപ്പെടുന്ന വൈസ്രോയ് കേഴ്സൺ പ്രഭുവാണ്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയ് കേഴ്സൺ പ്രഭുവാണ്. കോൺഗ്രസിന്റെ സമാധാനപൂർവമായ ചരമം കാണുവാനാണ് ഞാൻ ഇന്ത്യയിൽ വന്നത് എന്നു പറഞ്ഞതാരാണ്? കേഴ്സൺ പ്രഭുവാണ്. കോൺഗ്രസിന്റെ സമാധാനപൂർവമായ ചരമം കാണുവാനാണ് ഞാൻ ഇന്ത്യയിൽ വന്നത് എന്നു പറഞ്ഞത് കേഴ്സൺ പ്രഭുവാണ്. കേഴ്സനെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഔറംഗസേബ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. കേഴ്സനെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഔറംഗസേബ് എന്ന് വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. നാട്ടുഭാഷാ പത്ര നിയമം നടപ്പാക്കിയത് ലിട്ടൺ പ്രഭുവാണ്. വർഷം 1878 നാട്ടുഭാഷാ പത്ര നിയമം നടപ്പാക്കിയത് ലിട്ടൺ പ്രഭു. ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷന് രൂപം നൽകിയ വൈസ്രോയ് ആണ് ഡെഫറിൻ പ്രഭു. നാട്ടുഭാഷാ പത്ര നിയമം പിൻവലിച്ച വൈസ്രോയ് ആണ് റിപ്പൺ പ്രഭു. തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിൽ വച്ച് വധിക്കപ്പെട്ട ഏക വൈസ്രോയ് മേയോ പ്രഭുവാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ വർഷം 1915 ജനുവരി 9. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ വർഷമാണ് 1915 ജനുവരി 9. ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത് എന്നാണ്? 1920. എവിടെ? കോഴിക്കോട്. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം 1925. ഗാന്ധിജിയുടെ ആദ്യ സന്നദ്ധ സംഘടന ഇന്ത്യൻ ആംബുലൻസ് കോർ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ ആശ്രമമാണ് സബർമതി. എന്നാണ് സ്ഥാപിക്കുന്നത്? 1915 മെയ് 25. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ആശ്രമമാണ് സബർമതി. ഈ ആശ്രമത്തിന്റെ പഴയ പേരെന്താണ്? കൊച്ചുറബ് ആശ്രമം എന്നായിരുന്നു. സബർമതിയുടെ ആദ്യ പേര് കൊച്ചുറബ് ആശ്രമം എന്നായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ നിരോധിക്കപ്പെട്ട ഗാന്ധിജിയുടെ ഏക പുസ്തകമാണ് ഹിന്ദുസ്വരാജ്. ഗാന്ധിജി അവസാനവുമായി കേരളത്തിൽ വന്നത് 1937. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ. ഗാന്ധിജി ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ പദ്ധതി. ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച കൃതിയാണ് അൻഡു ദിസ് ലാസ്റ്റ്. ഗാന്ധി സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റംബറോ. ഗാന്ധി സിനിമയിൽ ഗാന്ധിയുടെ വേഷം അഭിനയിച്ചത് ആരാണ്? ബെൻ കിങ്സ്ലി. രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യ മലയാളി കെ ആർ നാരായണൻ. ലോക്സഭ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത രാഷ്ട്രപതി കെ ആർ നാരായണൻ. ഏറ്റവും കൂടുതൽ ഓർഡിനൻസുകൾ പുറപ്പെടുവിച്ച രാഷ്ട്രപതിയാണ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. കേരള ഗവർണറായ ശേഷം രാഷ്ട്രപതിയായ വ്യക്തിയാണ് വി വി ഗിരി. ഇന്ത്യയുടെ തത്വചിന്തകനായ പ്രസിഡന്റാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. മുൻ ഉപരാഷ്ട്രപതിയായ ഭൈരോൺ സിംഗ് ഷെക്കാവത്തിനെ പരാജയപ്പെടുത്തി രാഷ്ട്രപതിയായ വ്യക്തിയാണ് പ്രതിഭ പാട്ടീൽ. പ്രായം കുറഞ്ഞ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രായം കൂടിയ ഇന്ത്യൻ രാഷ്ട്രപതി
കെ ആർ നാരായണൻ. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ രാഷ്ട്രപതി സക്കീർ ഹുസൈൻ. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ രാഷ്ട്രപതിയാണ് സക്കീർ ഹുസൈൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഗോദാവരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഗോദാവരി നദി. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ ഗോദാവരിയാണ്. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ ഗോദാവരി. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നത് കാവേരിയാണ്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നത് കാവേരി. ഉപദ്വീപീയ നദികൾ ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. ഉപദ്വീപീയ നദികൾ ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടം. ഗംഗയുടെ ഏറ്റവും വലിയ കൈവഴി ഹൂഗ്ലിയാണ്. ഗംഗയുടെ ഏറ്റവും വലിയ കൈവഴി ഹൂഗ്ലി. ഗംഗയുടെ ഏറ്റവും വലിയ കൈവഴി ഹൂഗ്ലിയാണ്. ഇനി മോത്തിഹാര വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഗംഗ. മോത്തിഹാര വെള്ളച്ചാട്ടം ഗംഗാ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദേശീയ ജലപാതയായ നാഷണൽ വാട്ടർവേ 1 സ്ഥിതി ചെയ്യുന്നത് ഗംഗയിലാണ്. ദേശീയ ജലപാതയായ നാഷണൽ വാട്ടർവേ 1 സ്ഥിതി ചെയ്യുന്നത് ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദിയാണ് കോസി. ഇന്ത്യയിൽ ഏറ്റവും അപകടകാരിയായ നദി ഏത്? കോസി നദിയാണ്. നദികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് പോട്ടമോളജി. നദികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് പോട്ടമോളജി. ഇന്ത്യയിലെ ആദ്യ പ്രത്യേക സാമ്പത്തിക മേഖല സ്പെഷ്യൽ എക്കണോമിക് സോൺ നിലവിൽ വന്ന തുറമുഖം കാൺലയാണ്. ഇന്ത്യയിലെ ആദ്യ പ്രത്യേക സാമ്പത്തിക മേഖല നിലവിൽ വന്ന തുറമുഖം കാൺല. ഇന്ദിര, പ്രിൻസ്, വിക്ടോറിയ എന്നീ മൂന്ന് ഡോക്കുകൾ ഉൾപ്പെട്ട തുറമുഖമാണ് മുംബൈ തുറമുഖം. ഇന്ദിര, പ്രിൻസ്, വിക്ടോറിയ എന്നീ മൂന്ന് ഡോക്കുകൾ ഉൾപ്പെട്ട തുറമുഖമാണ് മുംബൈ തുറമുഖം. ഏറ്റവും വലുതും തിരക്കേറിയതുമായ ഇന്ത്യയിലെ തുറമുഖമാണ് ജവഹർലാൽ നെഹ്റു തുറമുഖം. ഏറ്റവും വലുതും തിരക്കേറിയതുമായ ഇന്ത്യയിലെ തുറമുഖമാണ് ജവഹർലാൽ നെഹ്റു തുറമുഖം. ഇതിൻ്റെ മറ്റൊരു പേരാണ് നവശേവ തുറമുഖം. ഇന്ത്യയിൽ ആദ്യമായി പ്രസിഡന്റ് ടൈലർ കണ്ടെയ്നർ കപ്പലെത്തിയ തുറമുഖമാണ് കൊച്ചി തുറമുഖം. ഇന്ത്യയിൽ ആദ്യമായി പ്രസിഡന്റ് ടൈലർ കണ്ടെയ്നർ കപ്പൽ എത്തിയ തുറമുഖമാണ് കൊച്ചി തുറമുഖം. ഏറ്റവും ആഴം കൂടിയ ഇന്ത്യൻ തുറമുഖം ഏതാണ്? വിശാഖപട്ടണം തുറമുഖമാണ്. ഏറ്റവും ആഴം കൂടിയ ഇന്ത്യൻ തുറമുഖമാണ് വിശാഖപട്ടണം തുറമുഖം. ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖമാണ് കാൺല. ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖം കാൺല തുറമുഖമാണ്. ഭൂമധ്യരേഖയുടെ അടുത്ത് കിടക്കുന്ന മേജർ തുറമുഖം തൂത്തുക്കുടി. നിലവിൽ ഭൂമധ്യരേഖയുടെ അടുത്ത് കിടക്കുന്ന മേജർ തുറമുഖമാണ് തൂത്തുക്കുടി തുറമുഖം. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 32. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ 32 ആണ്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വച്ച വ്യക്തിയാണ് എം എൻ റോയ്. ഇന്ത്യക്ക് സ്വന്തമായ ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വച്ച വ്യക്തി എം എൻ റോയ് ആണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിന് കാരണമായ കമ്മീഷനാണ് ക്യാബിനറ്റ് മിഷൻ. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിന് കാരണമായ കമ്മീഷൻ ക്യാബിനറ്റ് മിഷനാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ചത് 1949 നവംബർ 26 ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ചത് 1949 നവംബർ 26 ഇന്ത്യൻ ഭരണഘടനയുടെ ലേഔട്ട് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ് ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ലേഔട്ട് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ്. ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണം പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 29, 30. ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണം പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകളാണ് ആർട്ടിക്കിൾ 29, 30. ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് അമേരിക്ക. ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം അമേരിക്കയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കർ. ഞങ്ങൾ കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ട് മാൻഡമസ് ആണ്. ഞങ്ങൾ കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ട് മാൻഡമസ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തത്തിലെ ഘടകമാണ് പ്ലേറ്റ്ലെറ്റ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തത്തിലെ ഘടകം പ്ലേറ്റ്ലെറ്റ് ആണ്. പ്ലേറ്റ്ലെറ്റുകളുടെ ശാസ്ത്രീയ നാമമാണ് ത്രോംബോസൈറ്റ്. പ്ലേറ്റ്ലെറ്റുകളുടെ ശാസ്ത്രീയ നാമം ത്രോംബോസൈറ്റ് ആണ്. രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണമാണ് സ്പിക്മോ മാനോമീറ്റർ. രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം സ്പിക്മോ മാനോമീറ്റർ ആണ്. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുടലാണ് ധമനികൾ.
ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴൽ ധമനികളാണ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഹീമോഗ്ലോബിനാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യം ഫൈബ്രിനോജനാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യം ഏതാണ്? ഫൈബ്രിനോജൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം കാൽസ്യമാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ലോഹം ഏത്? കാൽസ്യം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ കെ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ കെ ആണ്. രക്തഗ്രൂപ്പ് കണ്ടെത്തിയത് ആര്? കാൾ ലാൻസ്റ്റൈനർ. രക്തഗ്രൂപ്പ് കണ്ടെത്തിയത് കാൾ ലാൻസ്റ്റൈനറാണ്. ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഒ ഗ്രൂപ്പാണ്. ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഒ ഗ്രൂപ്പ്. ആൻറ്റിബോഡി ഇല്ലാത്ത രക്തഗ്രൂപ്പ് എ ബി ഗ്രൂപ്പാണ്. ആൻറ്റിബോഡി ഇല്ലാത്ത രക്തഗ്രൂപ്പ് എ ബി ഗ്രൂപ്പ്. ഒരു സമയത്ത് ദാനം ചെയ്യുന്ന രക്തത്തിൻ്റെ അളവ് 300 മില്ലി ലിറ്റർ ആണ്. ഒരു സമയത്ത് ദാനം ചെയ്യുന്ന രക്തത്തിൻ്റെ അളവെന്ന് പറയുന്നത് 300 മില്ലി ലിറ്റർ ആണ്. രക്തപരിചരണ വ്യവസ്ഥ കണ്ടുപിടിച്ചത് ആരാണ്? വില്യം ഹാർവി. രക്തപരിചരണ വ്യവസ്ഥ കണ്ടുപിടിച്ചത് വില്യം ഹാർവിയാണ്. രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്ന മൂലകം സോഡിയമാണ്. രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്ന മൂലകം സോഡിയം. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഒ ഗ്രൂപ്പ്. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്നത് ഒ ഗ്രൂപ്പാണ്. സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? എ ബി ഗ്രൂപ്പ്. സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്നത് എ ബി ഗ്രൂപ്പാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോയിൽ ചർച്ച ചെയ്ത ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ പി എസ് സി വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താങ്ക് യു.